മിക്സ് ആൻഡ് മേക്ക് വിത്ത് ഷെസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഫ്രോക്കാണ്, ത്രീ ലെയറായിട്ടുള്ള ഫ്രോക്കാണ് ചെയ്യുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. തുടക്കക്കാർക്ക് വേണ്ടി, മനസ്സിലാകുന്നതിന് വേണ്ടി വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ലെങ്ത്ത് കൂടിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ക്ലോത്ത് യോക്ക് പോർഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് മടക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആവശ്യമുള്ള ലെങ്ത്തിലും വീതിയിലും എടുക്കുക. യോക്കിൻ്റെ ആ പോർഷൻ വരെയുള്ള ലെങ്ത്ത്, അതിനേക്കാളും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുക. വിഡ്ത്ത് നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ എടുക്കുന്ന എത്രയാണോ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടി എടുത്തിട്ട് വേണം നമ്മൾ എടുക്കുക. അപ്പോൾ ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നതിൽ ഒരു ലെയർ നമ്മൾ മാറ്റി, അടുത്ത ലെയറിൽ നമ്മൾ ബാക്കിൽ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ഇതുപോലെ തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുവാണ്. കാരണം സിബ് വെച്ച് കൊടുക്കുന്നതിനാണ്, ഇവിടെ ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ബാക്കി ആ ലൈനിലേക്കാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആ എടുത്ത ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ഉള്ളിലേക്ക് ഞാൻ ഇതുപോലെ മടക്കി കൊടുക്കുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇനി അളവുകളൊക്കെ എടുക്കുമ്പോൾ തെറ്റി പോകാതിരിക്കാനാണ്. ഫ്രണ്ടും ബാക്കും ഒരുപോലെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ്, അതുപോലെ ആം ഹോളും 6 ഇഞ്ചാണ്. ഇതൊരു 10 വയസ്സിൻ്റെ അളവിലാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഇതേപോലെ നമ്മൾ ലൈൻ വരച്ചു കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഏത് അളവിലും ചെയ്തെടുക്കാൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഫ്രോക്ക് എടുത്തിട്ട് നിങ്ങൾ ഷോൾഡർ ആദ്യം ഇതുപോലെ നോക്കുക, ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ നോക്കിയിട്ട് അതിൻ്റെ ഹാഫ് കണ്ടുപിടിക്കുക. ഇതുപോലെ മടക്കി കണ്ടുപിടിച്ചതിന് ശേഷം അതാണ് നമ്മൾ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു വലിയ അളവാണ്, അപ്പോൾ ഈ അളവിലല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് കിട്ടുന്നത് 7 ഇഞ്ചാണ്, അപ്പോൾ അതാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ചെസ്റ്റ് ലൈൻ വരച്ച് കൊടുക്കാം നീട്ടി. ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന 6 ഇഞ്ചാണ്. ഇനി നമ്മൾ ഇത് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെസ്റ്റിലെ ഇതുപോലെ തന്നെ അളവെടുത്തതിന് ശേഷം അതിൻ്റെ ഹാഫ് കണ്ടതിന് ശേഷം നമ്മൾ നോക്കുക. അപ്പോൾ ഇവിടെ കിട്ടുന്നത് അനുസരിച്ചല്ല ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ 8.5 ഇഞ്ചാണ് ചെസ്റ്റ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതിനുശേഷം 1 ഇഞ്ച് ഇതുപോലെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട്, കോണിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കുക. ആം ഹോളിന് വേണ്ടി താഴെ നമ്മൾ മുകളിൽ എടുത്തതിനേക്കാൾ ഒരു 1/2 ഇഞ്ച് കുറച്ച് കൊടുക്കുക. അപ്പോൾ മുകളിൽ എടുത്തത് 8.5 ആണ്, അപ്പോൾ ഞാൻ താഴെ 8 ഇഞ്ചാണ് കൊടുത്തത്. ഇവിടെ തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് കൊടുത്തു. അതിനുശേഷം താഴെ നിന്ന് 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇത് ആർച്ച് പോലെ വരച്ച് ഇത് കട്ട് ചെയ്ത് മാറ്റും. ഇത് നമുക്ക് സ്കേർട്ടുമായിട്ട് യോജിപ്പിക്കുമ്പോൾ ആ സൈഡ് തൂങ്ങി നിൽക്കാതിരിക്കാനാണ്. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നെക്ക് കറക്റ്റ് വെച്ച് അതിൻ്റെ ഹാഫ് നോക്കുക. അതുപോലെ ലെങ്ത്ത് നോക്കുമ്പോൾ ഫ്രണ്ടും ബാക്കും വേറെ വേണമെങ്കിൽ അങ്ങനെ എടുത്ത് നോക്കുക. ഇതിപ്പോൾ ഫ്രണ്ടിൻ്റെ കഴുത്ത് നമ്മൾ ഇതേപോലെ ആ ലെങ്ത്തിനനുസരിച്ച് വെച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ എത്രയാണോ അത് വരുന്നത് ഇങ്ങനെ മടക്കി നോക്കുക കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് ലെങ്ത്ത് എടുക്കുക. ഇവിടെ ഞാൻ എടുക്കുന്നത് 2.75 ഇഞ്ചാണ് വിഡ്ത്ത് എടുക്കുന്നത്. അത് തയ്യൽ തുമ്പ് അടിച്ചു വരുമ്പോഴത്തേക്ക് 3 ഇഞ്ചായിട്ട് മാറും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് ഒരു കാലോ അര ഇഞ്ച് നിങ്ങൾ എത്രയാണ് തയ്യൽ തുമ്പ് എടുക്കുന്നത് അതനുസരിച്ചിട്ട് കുറച്ചെടുക്കണം. ലെങ്ത്ത് ബാക്കിനേക്കാണ് ഞാൻ ആദ്യം ലെങ്ത്ത് മാർക്ക് ചെയ്ത്, അത് 2 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അത് റൗണ്ട് ഷേപ്പ് കൊടുത്തു. ഫ്രണ്ട് നെക്ക് 4 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്, 4 ഇഞ്ച്. അതും ഇതുപോലെ തന്നെ ബോക്സാക്കി കൊടുത്ത് അവിടെയും ഷേപ്പ് റൗണ്ട് ഷേപ്പ് തന്നെ കൊടുത്തു. ഇനി ഫ്രണ്ടും ബാക്കും ഒരുപോലെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെരിവ് നമുക്ക് എല്ലാവർക്കും തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു നീറ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് കട്ട് ചെയ്ത് മാറ്റും. ഇനി നമുക്ക് അപ്പോൾ ഈ മാർക്കിംഗ് ഒക്കെ കൊടുക്കുമ്പം ബാക്കിലെ പോർഷൻ നമ്മൾ ആ എക്സ്ട്രാ തയ്യൽ തുമ്പ് സിബിന് വേണ്ടി കൊടുത്തത് മടക്കി ഉള്ളിലേക്കാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അളവ് തെറ്റിപ്പോയി. ഇനി ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യുന്നതിന് ഇതിൻ്റെ 1/2 ഇതുപോലെ മടക്കി നമ്മൾ കണ്ടതിന് ശേഷം ഉള്ളിലേക്ക് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അത് ഇതുപോലെ നമ്മൾ ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം ഷോൾഡർ സ്ലോപ്പ് ഇതുപോലെ കട്ട് ചെയ്തു. അതിനുശേഷം ഫ്രണ്ടിനൊക്കെ ആദ്യം കട്ട് ചെയ്യരുത്, ബാക്ക് കട്ട് ചെയ്യണം. അല്ലെങ്കിൽ അളവ് നമുക്ക് തുണി തികയാതെ അവിടെ കുഴിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ ബാക്ക് നമ്മൾ കട്ട് ചെയ്ത്, ഇപ്പോൾ നമ്മൾ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ബാക്ക് ആദ്യം കട്ട് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ആർച്ച് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഫ്രണ്ടും ബാക്കും കൂടെ ചെറിയ കട്ടിങ് ഒരുമിച്ച് വെച്ചിട്ട് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ കട്ടിങ് ഒരേപോലെ വെച്ച് ചെയ്യാം. അതുപോലെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അപ്പോൾ ഫ്രണ്ട് പോർഷനേക്കാൾ ഉയർന്ന് നിൽക്കുന്നതുകൊണ്ട് ബാക്ക് ഞാൻ ഒരുമിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക്
ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതിന് ബാക്ക് പോർഷൻ മാറ്റിയതിന് ശേഷം ഫ്രണ്ട് തന്നെ ഇട്ടിട്ടാണ് നെക്ക് കട്ട് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഈ സൈഡിലേക്കും കൂടി മറ സൈഡിലേക്കും കൂടി നമ്മൾ ഈ മാർക്കിംഗ് ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ, വരച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ വീണ്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും വരച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ പോർഷൻ നമ്മൾ അര ഇഞ്ച് സിബിന് വേണ്ടി മാർക്ക് ചെയ്തത് നമ്മൾ ഒന്നും കൂടി ഈ സൈഡിലേക്കും കൂടി മറു സൈഡിലേക്കും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യോക്ക് പോർഷൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി സ്കേർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്കി പോർഷൻ ക്ലോത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ലെയറുകൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം ലൈനിങ് ആണ് വേണ്ടത്. അപ്പോൾ ലൈനിങ് നല്ല ക്ലോത്ത് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ തൂങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ ആദ്യം വേസ്റ്റിൻ്റെ ആ വിഡ്ത് മാർക്ക് ചെയ്തു. അതിനുശേഷം ലെങ്ത്ത്, നമ്മൾ യോക്കിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൽ നിന്ന് നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ട് നമുക്ക് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കും വേണം. അത് ഒരു ഇഞ്ചോളം ഒന്നോ രണ്ടോ ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. ഞാനിപ്പോൾ ഇവിടെ 13 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ലെങ്ത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മുകളിൽ നിന്ന് നമ്മൾ ഈ മടങ്ങിയ സൈഡിലേക്കാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബാക്കി പോർഷൻ നമുക്ക് വള്ളിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇനി വേസ്റ്റിനേക്കാളും ഒരു 3-4 ഇഞ്ച് കൂട്ടി നമ്മൾ എടുക്കണം, എങ്കിലേ നമുക്ക് താഴേക്ക് വിരിവുണ്ടാവുള്ളൂ. അതിനുശേഷം എ ലൈൻ പോലെ നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ഉള്ള വീതിയിലേക്ക് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഈ സൈഡിൽ നിന്ന് നമ്മൾ ആ കോൺ തൂങ്ങി നിൽക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ 4 ലെയറാണ് ഇട്ടിരിക്കുന്നത്. 1 ഇഞ്ചോളം കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് ആർച്ച് പോലെ വരച്ച് ആ സൈഡൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ ടോട്ടൽ ലെങ്ത്ത് ഇപ്പോൾ ഇവിടെ 13 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്ത് ഇപ്പോൾ ഇതനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഞാൻ 3 ലെയറിന് വേണ്ടിയിട്ട് ഓരോ ലെയർ 5 ഇഞ്ച് വീതമാണ് കൂട്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം 10 വന്നു, ബാക്കി 3 ഇഞ്ച് താഴേക്കുള്ള ലെയറിനുള്ളൂ. അപ്പോൾ നമ്മുടെ ആ പ്ലീറ്റ് വരുമ്പോഴത്തേക്കും അത് ആ ലെയർ വരുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ താഴേക്ക് നിൽക്കും. നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ 5 ഇഞ്ച് വീതം ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ക്ലോത്തിലേക്ക് നമ്മുടെ ഈ ലെയർ വയ്ക്കുന്ന ഈ ലൈനിങ് ക്ലോത്തിലേക്ക് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താഴേക്ക് വേണ്ട സ്കേർട്ടിനെ 3 ലെയറാക്കണമെങ്കിൽ അപ്പോൾ ഉള്ള ലെങ്ത്തിനെ 3 ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ തയ്യൽ തുമ്പുകളും എല്ലാം നമ്മൾ കൂട്ടി കൊടുക്കണം. അത് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ബാക്ക് പോർഷനിലേക്കും കൂടി ഇതൊന്ന് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് അടിയിലേക്കും കൂടെ ഓരോ ഡോട്ടിട്ട് കൊടുത്തിട്ട് അത് നമുക്ക് ജോയിൻ ചെയ്ത് എടുക്കാം കേട്ടോ. ഇപ്പം ബാക്കിലേക്ക് വന്നതിനെ നമ്മളൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മുകളിലൊരു ലെയർ വരും, ഇത് 2-ാമത്തെ ലെയർ, താഴെ വന്നു 3-ാമത്തെ ലെയർ. അപ്പോൾ 3-ാമത്തെ ലെയറിലേക്ക് ഫുള്ളായിട്ട് ലൈനിങ് ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇത് കട്ടിയുള്ള തുണിയാണ്, ലെയർ ഫ്രില്ലുകളായിട്ട് വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ലൈനിങ് കുറച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ക്ലോത്തിനെ 2 ആയിട്ട് ഇതുപോലെ മടക്കിയിട്ടിട്ട്, ഇപ്പോൾ ഇത് വീതി കുറഞ്ഞ ക്ലോത്താണ് കേട്ടോ, ഒരു 2.5 മീറ്റർ ക്ലോത്ത് നമ്മൾ എടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് ഓരോ ലെയറിനും വേണ്ട. അപ്പോൾ 5 ഇഞ്ച് വീതമാണ് നമ്മൾ ലൈനിങ്ങിൽ മാർക്ക് ചെയ്തത്. അപ്പോൾ ഈ 2 സൈഡ് നമുക്ക് മടക്കി അടിക്കണം. അതനുസരിച്ചിട്ട് തയ്യൽ തുമ്പ് 1 ഇഞ്ച് കൂട്ടി കൊടുക്കുക. വീണ്ടും നമ്മൾ ഒരു ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കണം. അതെന്തിനാന്ന് ഞാൻ മുന്നോട്ട് വരുമ്പോൾ പറയാം. അങ്ങനെ നമ്മൾ 7 ഇഞ്ചാണ് ഇത് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ലെയറിന് വേണ്ടിയും 7 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതിൻ്റെ വീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ പോർഷൻ്റെ വീതി ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് നമ്മൾക്ക് തുണി യോജിപ്പിച്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണ്ടിയിട്ട് ഞാൻ തുണി കിട്ടുന്നതനുസരിച്ച് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. 7 ഇഞ്ച് വീതിയിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ലെങ്ത്തിനേക്കാളും 2 ഇഞ്ച് കൂട്ടി എടുക്കുക ഓരോ ലെയറിനും. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണ്ടിയിട്ട് 2 ലെയറ് വീതം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നും നമ്മൾ ഇതേപോലെ വീതി നീളം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 34 ഇഞ്ച് വീതമാണ്. അപ്പോൾ നമുക്ക് എത്ര ഫ്രില്ല് കിട്ടുന്നോ അതനുസരിച്ചിട്ട് തുണി കൂടുതലുള്ള അനുസരിച്ച് ഫ്രില്ല് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം നോക്കി താഴേക്ക് ഇങ്ങനെ വരുമ്പം കുറച്ച് കുറച്ച് വീതി കൂടുതലാണ്, കാരണം നമ്മൾ എ ലൈൻ പോലെയാണല്ലോ കട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഡബിള് നമ്മുടെ തുണിയിൽ എടുത്താൽ അത്യാവശ്യം നമുക്ക് ഫ്രില്ലിടുന്ന തുണിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രില്ല് കിട്ടും. അപ്പോൾ തുണി ഉള്ളതനുസരിച്ചിട്ട് നിങ്ങൾ എടുത്ത്
ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ലെയറുകളാക്കിയിട്ട് അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഓരോ പീസിൽ ഇതിപ്പോൾ തുല്യമായിട്ടാണ് ജോയിൻ ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്കിയുള്ള ഈ പീസിൽ നിന്നും വീണ്ടും എടുത്തിട്ട് ഓരോ ലെയറിലേക്കും കുറച്ച് കിട്ടുന്നതനുസരിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതേപോലെ നമ്മൾ വള്ളിക്ക് വേണ്ടിയിട്ട് ഒരു 4 ഇഞ്ച് വീതിയിലും 25 ഇഞ്ചോളം ലെങ്ത്തിലും 2 ലെയറ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡ് അടിച്ച് തിരിച്ചിട്ട് കൊടുക്കാം അങ്ങോട്ട്. 2 സൈഡിലേക്കുള്ള വള്ളി പുറകിലേക്ക് കെട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നെക്കും സ്ലീവും ജോയിൻ ചെയ്യുന്നതിന് ക്രോസ് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുണി വേസ്റ്റ് ആകാതിരിക്കാനാണ് ഞാൻ ഇതേപോലെ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട്. ബാക്കി പോർഷൻ നമുക്ക് തുണിക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യാമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അതിനുശേഷം സ്ലീവിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു 13 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ വിഡ്ത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ 4 ലെയറാക്കി ഇതുപോലെ സെൻറ്ററിൽ നിന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ആ സ്ലീവിൻ്റെ വിഡ്ത്ത് അനുസരിച്ചിട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ സെൻറ്ററിൽ മാത്രമേ പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി പോർഷൻ നമ്മൾ സ്ലീവ് കിട്ടുന്ന ആ ലെങ്ത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഫുള്ളായിട്ട് സ്ലീവ് നമ്മൾ വെച്ച് കൊടുക്കുന്നില്ല, ഒരു പഫ് പോലെ വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിനി ഇവിടെ സിബ് വെച്ച് കൊടുക്കണം നമുക്ക് ബാക്ക് പോർഷനിൽ, അതുപോലെ നെക്ക് സ്ലീവ് ഒക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ 2 സൈഡും നമ്മൾ നല്ല വശങ്ങൾ ഒരുപോലെ ഇട്ടിട്ട് ഷോൾഡർ ആദ്യം ജോയിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നെക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ പിൻ ചെയ്ത് ഷോൾഡർ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഷോൾഡർ അടിച്ചെടുത്തു. ഇനി നമുക്ക് ഈ സെൻറ്ററിൽ ബാക്ക് പോർഷനിലെ സെൻറ്റർ കൂടി ഇതുപോലെ കട്ടിങ് കൊടുത്തിട്ട് ഇവിടെ സിബ് വയ്ക്കുന്നതിനായിട്ട് എടുക്കാം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് നമ്മൾ ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ അടിച്ച് എടുത്തിട്ട് തിരിക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ലെങ്ത്തിലും നല്ല രീതിയിലും കിട്ടും ക്രോസ് പീസ്. ഇങ്ങനെയാണ് ക്രോസ് പീസ് ജോയിൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ആദ്യം നമ്മളിത് സെൻറ്ററിൽ നിന്ന് മടക്കിയതിന് ശേഷം ഈ നെക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ നല്ല വശത്ത് വെച്ചിട്ട് അടിച്ച് പോവുക കേട്ടോ. ചുറ്റി അടിക്കുക. ചുറ്റി അടിച്ച് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് മറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടിക്കുന്നത് എങ്ങനെയാണ് നോക്കാൻ. നെക്ക് ആദ്യം നമ്മൾ ഇതുപോലെ തന്നെ ക്രോസ് പീസ് 2 ആയിട്ട് സെൻറ്ററിൽ നിന്ന് മടക്കിയതിന് ശേഷം നമ്മൾ ഒരു അറ്റത്ത് നിന്ന് സിബിന് വേണ്ടി കട്ട് ചെയ്ത ബാക്ക് പോർഷനിൽ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല വശത്ത് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചുറ്റി അടിച്ച് അടുത്ത സൈഡ് വരെ നമ്മൾ കൊണ്ടുപോകാം കേട്ടോ. അതിന് ശേഷം ഇപ്പം നമ്മൾ കണ്ടോ അറ്റം വരെ എത്തി. ഇനി നമുക്ക് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് സ്ലീവിലേക്കും കൂടി ഈ ക്രോസ് പീസിൻ്റെ ആവശ്യമുണ്ട്. ഇനി നമ്മൾ ഈ തയ്യൽ തുമ്പി കൊള്ളാതെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ കട്ടിങ് കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിടുമ്പോൾ ആ റൗണ്ട് ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ആ കട്ടിങ് കൊടുത്തതിന് ശേഷം നമ്മൾ ആ തയ്യൽ തുമ്പും ക്രോസ് പീസും കൂടെ ഇതുപോലെ വെച്ചിട്ട് പതിച്ച് അടിച്ചു കൊടുക്കുക. ഇത് നമ്മൾ അതുപോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി മറ്റേ അറ്റം വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ക്രോസ് പീസ് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് കണ്ടോ ഇതേപോലെ മടക്കിയിട്ട് ഇനി നെക്ക് പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരറ്റത്തു നിന്ന് തുടങ്ങി വീണ്ടും ചുറ്റി അടിച്ചു കൊണ്ടുവരിക. അങ്ങനെ മറ്റേ അറ്റം വരെ എത്തി. വീണ്ടും നമുക്ക് കണ്ടോ ഇതിങ്ങനെ നീണ്ടു നിൽക്കാതിരിക്കാൻ വേണ്ടി വീണ്ടും 2-ാമത് ഒന്നും കൂടി ഒരു 1/2 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ഇതുപോലെ പതിച്ചടിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടോ നമുക്ക് ഇതുപോലെ പതിച്ച് അടിച്ചെടുത്തു. ഇനിയാണ് നമ്മൾ സിബ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ഇൻവിസിബിൾ സിബാണ് വെക്കുന്നത്. സിബ് പല രീതിയിലും വെക്കാം. ഓരോ ഇതിന് മുന്നത്തെ വീഡിയോകൾ ഞാൻ പല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം അതനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഹുക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നല്ല വശമാണ് ഫ്രോക്കിൻ്റെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ടോ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഹുക്ക് നമുക്ക് അടിച്ചിട്ട് തിരിക്കുമ്പോൾ പുറത്തേക്ക് വരണം. ആ ഒരു രീതിയിൽ വെച്ചിട്ട് ഒരു സൈഡ് നമ്മൾ നല്ല വശത്തേക്ക് വെച്ച് പിൻ ചെയ്ത് വെച്ച് കൊടുത്തു. അടുത്ത സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് കണ്ടോ ഇതേപോലെ തിരിക്കുക. ഇപ്പോൾ ഓപ്പൺ ചെയ്യരുത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വെക്കുന്നത് തിരിഞ്ഞു പോകും. ഇതുപോലെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിപ്പോൾ നല്ല വശത്തേക്ക് തിരിക്കുമ്പോൾ ഹുക്കിൻ്റെ ഈ കണ്ടോ ഇത് വലിക്കുന്നത് പുറത്ത് തന്നെ ആവണം. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വെച്ച് കൊടുത്തിട്ട് വലിച്ചു നോക്കുക ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. ഇനി ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് കണ്ടോ ഉൾവശത്ത് നിന്ന് നമ്മൾ പിൻ ചെയ്ത് അതേപോലെ തന്നെ വെച്ചിട്ട്
നമ്മൾ ആ തയ്യൽ തുമ്പ് ഹാഫ് ഇഞ്ച് കൊടുത്തില്ലേ, അതിൽ കൂടി അടിച്ചെടുക്കുക. ഇപ്പം നല്ല വശത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഹുക്കിൻ്റെ നല്ല വശവും നമ്മുടെ തുണിയുടെ നല്ല വശവും ഒരുപോലെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തു. അപ്പം സിപ്പർ ഫുട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് നീങ്ങും. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും നമ്മൾ അടിച്ചെടുത്തു. ഇനി നമ്മൾ കണ്ടോ ഇത് ഉൾവശത്തേക്ക്, ഈ തയ്യൽ തുമ്പ് ഉൾവശത്തേക്ക് ആക്കി കൊടുക്കുക, അത് ഉള്ളിലേക്ക് പോവും. അപ്പോൾ നമുക്ക് ഇതേപോലെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, തുറക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ആ ഉള്ളിലേക്കുള്ള തയ്യൽ തുമ്പ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് ഹെം ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നും കൂടി നമുക്ക് മെഷീനിൽ തന്നെ പതിച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ സൂചി നൂൽ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നോക്കണം നമുക്ക് ഇത് ക്ലോസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇത് ഉൾവശമാണ്, ഞാൻ അതുപോലെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുത്തു കേട്ടോ. നമ്മുടെ തയ്യൽ തുമ്പ് അതിലേക്ക് തന്നെ, ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ്ങിലേക്ക് അടിച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് സ്ലീവ് ആണ് വെക്കേണ്ടത്. അപ്പോൾ സ്ലീവ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് അതിൻ്റെ അടി ഒന്ന് ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം സെൻറ്ററിൽ നിന്ന്, ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമുക്ക് എത്രയാണ് സ്ലീവ് വെക്കേണ്ടത് അത് രണ്ട് സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 5 ഇഞ്ച് വീതിയിലാണ് രണ്ട് സൈഡിലേക്കും വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും, നമുക്ക് ഈ സെൻറ്ററിൽ നിന്ന് തന്നെ രണ്ട് സൈഡിലേക്കും കുറച്ച് പ്ലീറ്റ് ഇട്ട് കൊടുത്ത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തോളം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ഇപ്പം താഴെ നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് നല്ല വശങ്ങൾ ഒരുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് വ്യത്യാസം വരും. അതുപോലെ ഓരോ പ്ലീറ്റ് ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ പ്ലീറ്റ് ഇട്ട് അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത അത്രയും നമുക്ക് ഇത് കണ്ടോ ഇങ്ങനെ വെച്ച് നോക്കുക. ഇവിടെ വരെയാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്ലീറ്റ് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള ക്ലോത്ത് നമുക്ക് പ്ലീറ്റ് ഇടാതെ തന്നെ അറ്റം വരെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തോളം ഇതുപോലെ അടിച്ചു കൊടുക്കും. ഇതുപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് നമ്മൾ അടുത്ത സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ, പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ അടുത്ത സൈഡിലും നമ്മൾ കണ്ടോ ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തോളം ഇങ്ങനെ. ഞാനിപ്പോൾ തിരിച്ചു വെച്ചതാണ് കേട്ടോ. ഇനി സെൻറ്ററിൽ നിന്ന് അടുത്ത സൈഡിൽ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുക. ഇതുപോലെ രണ്ട് സ്ലീവ് നമുക്ക് ചെയ്തെടുക്കാം കണ്ടോ, ഇതേപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പതിച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ ഇവിടേക്ക് പതിച്ച് അടിച്ചു കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ അടിവരെ നിങ്ങൾക്ക് നീളം വേണമെങ്കിൽ അതുപോലെ തന്നെ നീട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇത് ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്ലീവ് ക്ലോസ് ചെയ്യണം. ഇപ്പോൾ കണ്ടോ അടിയിൽ നമുക്ക് സ്ലീവിൻ്റെ അവിടെ വന്നിട്ടില്ല. അപ്പോൾ കണ്ടോ ഇതേപോലെ നെക്ക് ചെയ്തതുപോലെ തന്നെ ഈ ക്രോസ് പീസിനെ രണ്ടായിട്ട് മടക്കി ഇതുപോലെ ഒരറ്റത്ത് നിന്ന് തുടങ്ങി നമ്മുടെ സ്ലീവ് ഇത് ഒരു സൈഡിലേക്ക് ആക്കി വെച്ച് കൊടുക്കുക. കണ്ടോ ഇതേപോലെ വെച്ചിട്ട് ആ തയ്യൽ തുമ്പിൽ കൂടി നമ്മൾ ക്രോസ് പീസ് ഇതുപോലെ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ അറ്റം വരെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നെക്ക് ചെയ്തതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ് കൊടുത്ത് ആ കണ്ണാർ ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നോക്കിക്കെ നമ്മളുടെ സ്ലീവിൻ്റെ സൈഡിൽ കൂടിയാണ് അടിക്കുന്നത് കേട്ടോ. ഇനി സ്റ്റിച്ച് ചെയ്ത് അറ്റം വരെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് തയ്യൽ തുമ്പിൽ കൊള്ളാതെ ഇതുപോലെ ചെറിയ കട്ടിങ് കൊടുക്കുക. കാരണം ഈ ഷേപ്പ് റൗണ്ട് ഷേപ്പ് തിരിച്ചിടുമ്പോൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ആ തയ്യൽ തുമ്പിൻ്റെ കൂടെ ഈ ക്രോസ് പീസും കൂടി ഇതുപോലെ വെച്ച് പതിച്ചടിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇത് ഉള്ളിലേക്ക് മടക്കിയിട്ട് വീണ്ടും പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഈ പോർഷൻ ഈ റൈറ്റ് സൈഡിലേക്ക് ആക്കിയെടുക്കണം. അതിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ പതിച്ച് അടിച്ച് വരുന്നത്. കണ്ടോ ഇതുപോലെ പതിച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ അറ്റം വരെ ഇതുപോലെ അടിച്ചെടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മളൊരു കുറച്ച് നീക്കിയിട്ട് ഒന്നും കൂടി പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ ലെയറിന് വേണ്ടിയ പോർഷൻ ഞാൻ ഇതുപോലെ കുറച്ച് ലെങ്ത്തിൽ വ്യത്യാസത്തിൽ നമ്മൾ കൂട്ടി യോജിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ 1/4 ഇഞ്ച് വീതം മടക്കി അടിച്ചെടുക്കുക ഫുള്ളായിട്ട് കേട്ടോ. അതിനുശേഷം ഓരോ ലെയറും നമുക്ക് ഇപ്പോൾ ഫ്രണ്ടും ബാക്കും ഉണ്ട്. ഇത് ഒരു പീസിലെ ലൈനിങ്ങിലേക്ക് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിൻ്റെ അളവനുസരിച്ച്. അപ്പോൾ ഈ വേസ്റ്റ് വിഡ്ത്തിനേക്കാളും ഇരട്ടി തുണി എടുക്കുന്നതായിരിക്കും ഒരുവിധം നന്നായിട്ട് പ്ലീറ്റ് കിട്ടുക കേട്ടോ. അങ്ങനെ എടുക്കുക. അതിനുശേഷം ഇപ്പം നമ്മൾ ആദ്യം അടിയിൽ നിന്ന് ഇതുപോലെ അടിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും അടുത്തത്. അപ്പോൾ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കണ്ടോ, 1/2 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെക്കണം. അതുപോലെ അടിയിലത്തെ ലെയറും
ഹാഫ് ഇഞ്ച് കവർ ചെയ്ത് നിൽക്കണം. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിനേക്കാൾ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്, തയ്യൽ തുമ്പ് കൂടാതെ. ഇനി മുകളിൽ ഇതുപോലെ അടിച്ചു കൊടുക്കുക, അതുപോലെ ബാക്ക് പോർഷനിലേക്കും അടിച്ചെടുക്കുക. അതിനുശേഷം ഇപ്പം നമുക്ക് ഈ ലെയറുകളിൽ പ്ലീറ്റ് ഇടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ സൂചി നൂൽ ഉപയോഗിച്ച് കുത്തി വലിയ നമുക്കിങ്ങനെ ഫ്രില്ലുകൾ ആക്കി വലിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം രണ്ട് സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു, കണ്ടോ, ക്രോസ് പീസ് ഉപയോഗിച്ച് ഇവിടെയെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടിയിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു ബെൽറ്റ് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ക്രോസ് പീസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് യോക്കിൻ്റെ ആ ഡോട്ടും നമ്മളുടെ ഈ ബെൽറ്റിൻ്റെ ഡോട്ടും കൂടെ വ്യത്യാസം വരുന്നതിന് വേണ്ടിയിട്ടാണ് ക്രോസ് പീസ് എടുത്തത്. അപ്പോൾ ക്രോസ് എടുത്തപ്പോൾ നമുക്ക് ഈ ഡോട്ടുകളെല്ലാം ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു 4 ഇഞ്ച് വീതിയിലാണ് ഞാനിപ്പം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എത്ര ബെൽറ്റിൻ്റെ വീതി എത്ര വേണോ അതനുസരിച്ച് കൊടുത്തിട്ട്, കണ്ടോ, സെൻറ്ററിൽ നിന്ന് മടക്കിയിട്ട് നമ്മൾ ഇങ്ങനെ അടിക്കുമ്പോൾ അവിടെ ഒരു വൃത്തിയായിട്ട് വരില്ല. അപ്പോൾ ഉള്ളിൽ കൂടി നമ്മൾ ആ കറക്റ്റ് സെൻറ്ററിൽ ആ ലൈൻ വരച്ച് ആ ലൈനിൽ കൂടി അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം അവിടെ പിൻ ചെയ്ത് വെക്കുക കേട്ടോ. അടിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ മറയ്ക്കുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ബെൽറ്റും ഇതുപോലെ കണ്ടോ സ്റ്റിച്ച് ചെയ്തെടുത്ത് മറിച്ചെടുത്തതാണ് കേട്ടോ. രണ്ട് ബെൽറ്റും നമ്മൾ മറിച്ചെടുക്കുക. അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ രണ്ട് സൈഡ് യോജിപ്പിക്കുമ്പോൾ വെച്ച് കൊടുക്കുന്നത്. ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വേണം സൈഡ് യോജിപ്പിക്കുക. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ബെൽറ്റ് അടിച്ചെടുത്തു കണ്ടോ. ആ ഡോട്ടിനേക്കാളും ക്രോസ് പീസ് എടുത്തതുകൊണ്ട് വേറൊരു രീതിയിൽ ഇപ്പോൾ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വന്നു. അപ്പോൾ അതൊരു കാണാനും ഭംഗിയായിരിക്കും. നിങ്ങൾ സെൻറ്ററിൽ കൂടിയാണ് അടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ മറച്ചു വെച്ചു. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ലെയറുകളെല്ലാം കറക്റ്റാക്കി എടുത്തു. അടിയിലെ ലൈനിങ്ങിന് കണ്ടോ അതുപോലെ കുറച്ച് കുറവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾ ക്ലോത്ത് നിങ്ങളുടെ നീളത്തിനനുസരിച്ച് എടുത്തു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിനി യോക്കും സ്കേർട്ടും കൂടെ യോജിപ്പിക്കുക. നല്ല വശങ്ങൾ ഒരുപോലെ വെച്ചിട്ട് കണ്ടോ കറക്റ്റ് ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് മറിക്കുമ്പം കറക്റ്റായിട്ട് വരും. അതുപോലെ തന്നെ അടുത്ത പോർഷനും ഫ്രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ തന്നെ ഈ പോർഷനിലേക്ക് നല്ല വശത്തേക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ നല്ല വശം കൂടി ഇപ്പോൾ ലെയറുകളെല്ലാം കറക്റ്റാക്കി വെക്കണം കേട്ടോ. ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ട് നമ്മളിതുപോലെ നല്ല വശം ഒരുപോലെ വെച്ചിട്ട് ഇതും പിൻ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഇവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സൈഡ് യോജിപ്പിക്കണം. അപ്പോൾ ഞാൻ വള്ളി വെച്ച് കൊടുക്കുന്നതിന് കണ്ടോ ഉള്ളിലേക്ക് ഇതുപോലെ വള്ളി വെച്ച് കൊടുക്കുക. നമ്മുടെ സ്കേർട്ടിൻ്റെ തുടങ്ങുന്നതിന് മുന്നായിട്ട് യോക്കിൽ വെച്ച് കൊടുത്ത് അത് ഉൾവശത്തേക്ക് ആക്കിയിട്ട് വേണം പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ അത് പുറത്തേക്ക് വരും. അടിച്ചു വരുമ്പം തിരിക്കുമ്പം ആ വള്ളി പുറത്തേക്ക് തന്നെ വരും. ഇനി കറക്റ്റായിട്ട് ഇതുപോലെ എല്ലാ ലെയറും നമ്മൾ പിടിച്ച് തന്നെ വെക്കണം. അല്ലെങ്കിൽ അടിക്കുമ്പം അവിടെ ചുളിവുകൾ വരും, ചിലപ്പം ലെയറ് ഇതിനുള്ളിൽ പെടാതെ വരും. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് പിൻ ചെയ്ത് വെക്കുക എല്ലാം കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ ഇവിടെ 4 ലെയറ് വരും. 2 ലെയറും ലൈനിങ് 2 കൂടി വന്ന് 4 വന്ന് അങ്ങനെ അറ്റം വരെ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ യോജിപ്പിച്ചെടുത്തു കണ്ടോ. തിരിച്ചപ്പം വള്ളി പുറത്തേക്ക് വന്നു. നമ്മുടെ ബെൽറ്റൊക്കെ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടേക്ക് നമുക്കൊരു ഫ്ലവർ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് ഞാൻ സാറ്റിൻ റിബണ് ഒരു 10 ഇഞ്ച് നീളത്തിൽ എടുത്തിട്ട് അത് സെൻറ്ററിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയതുള്ളൂ കേട്ടോ. ബോ പോലെ അത് വീഡിയോ അടിയിലേക്ക് പോയി. അപ്പം അതിനുശേഷം ഇത് റെഡിമെയ്ഡ് ഫ്ലവറാണ്. ഞാനിപ്പോൾ ഒരു റെഡ് കളർ ഫ്ലവർ അതിലേക്ക് ഗ്ലൂഗൺ ഉപയോഗിച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്ത്. സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. അതിനുശേഷം നമ്മൾ കണ്ടോ ബാക്ക് പോർഷൻ ഇതുപോലെ ഹുക്കൊക്കെ വെച്ചു. അതിനുശേഷം നമുക്കിത് കെട്ടിക്കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്ലവറൊക്കെ മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ, കളറും കാര്യങ്ങളും. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ രീതിയിലാണ് കിട്ടുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് നമുക്ക് കിട്ടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതി. ഇതിൻ്റെ ബോയും നമ്മൾ സ്റ്റിച്ച് ചെയ്തു കേട്ടോ ഇതേ ക്ലോത്ത് കൊണ്ട് തന്നെ. അതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഉപകാരപ്രദമാണ് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും നമുക്ക് കാണാം. താങ്ക് യു.